ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് അൺബോക്സിങ് വീഡിയോയിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു 5 ദിവസം മുമ്പ് ടെൻറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ടെൻറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്ന് ശക്തിയുടെ ബർത്ത്ഡേ കൂടിയാണ്, എല്ലാവരും വിഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ടെൻറ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1662 രൂപ. അപ്പോൾ അച്ഛാ ഫ്ലിപ്കാർട്ടിൽ കൂടി ഓർഡർ ചെയ്തത്. ഞാനൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല. ഇതെല്ലാം ഇവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. പച്ച മൊത്തം പച്ചയാവോ? പച്ച പച്ച ഫസ്റ്റ് കണ്ടു. വലിച്ചോ, നീ പിടിച്ച് വലിച്ചോ. എത്ര കിലോ കാണും? 2 കിലോ. വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് പറഞ്ഞില്ല. 220/250/150 സെന്റിമീറ്റർ സൈസ് മാത്രമേ ഉള്ളൂ. 6 പീപ്പിൾ ടെന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാന്നോ കിടക്കാന്നോ? കിടക്കാം. ഇരിക്കാൻ 6 പേര് പറ്റുന്നതാണ് ഒരു ഇപ്പോ ഇത് മേഡ് ഇൻ ചൈനയാണ്. ചൈനയാണ് സംഭവം. ശരി, അപ്പൊ നമുക്കിത് ഇതിന്റെ എന്താണ് തുറന്ന് നോക്കാം. ഇത് താഴെ ഇതിന്റെ ഉള്ളില് സ്റ്റിക്സ് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ആണി, ഇത് കാറ്റത്ത് പറന്നു പോകാതിരിക്കാൻ സൈഡിൽ അടിച്ച് അമർത്താനുള്ളതാണ്. വലിച്ചു കെട്ടാനും പറ്റും, പിന്നെ ഇതിന്റെ സൈഡിൽ അടിക്കാനും. അതെ, ഒന്ന് എക്സ്ട്രാ. ഇതാണ് അതിന്റെ സ്റ്റിക്സ്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ സെറ്റ് ചെയ്യണത് നിങ്ങൾ കാണും. നീളം 220 സെന്റിമീറ്റർ, 250 സെന്റിമീറ്റർ, 150 സെന്റിമീറ്റർ ഹൈറ്റ്. അപ്പൊ 220 250 എന്നുവെച്ചാൽ 210 എന്ന് പറയുമ്പോൾ 7 അടി അല്ലേ? 7 അടിയും പിന്നെ ഒരു 7 അടി എന്തായാലും വീതിയുണ്ട്. നീളം 8 അടി കാണും. അപ്പൊ 8 എന്ന് പറയുമ്പോ 4-2-8, അതാണ് 6 പേര് അവര് പറഞ്ഞത്. 6 പേർ കിടക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് സെറ്റിങ്ങിലേക്ക് പോവാം.